3 ബെഡ്റൂം വീട്, 3.25 സെൻറ്റ് സ്ഥലം, 1700 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം അറ്റാച്ച്ഡ്. ഈ വീട് കളമശ്ശേരി മെഡിക്കൽ കോളേജിന് സമീപം. വില പറയുന്നത് 79 ലക്ഷം രൂപ. വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന പുതിയ വീട്, 1700 സ്ക്വയർ ഫീറ്റ്, 3.25 സെൻറ്റ് സ്ഥലം, 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്തിരിക്കുന്ന വീട്. വില പറയുന്നത് 79 ലക്ഷം രൂപ. വിളിക്കുക 9946 44 666, 9946 44 666.